പ്രിയമുള്ളവരെ, ഭൂമിയിലെ മനോഹര പുഷ്പങ്ങളായ പിച്ചിയും മുല്ലയും താമരയും റോസയും തമ്മിൽ ഞാനാണ് വലിയവൻ എന്ന് തർക്കമുണ്ടാവുകയും ദൈവശബ്ദം കേട്ട് തന്നെത്താൻ താഴ്ത്തുന്നുമായ ഒരു സന്ദർഭം ആക്ഷൻ സോങ് രൂപത്തിൽ അവതരിപ്പിക്കുന്നു പ്രിയ കുഞ്ഞുങ്ങളായ അനയ, ദിയ, സേബ, ഐലിൻ. പിച്ചിയാകുന്നു ഞാൻ. എല്ലാ പൂക്കളിലും വെച്ച് ഏറ്റവും ചെറുതാണെങ്കിലും കുടിൽ മുതൽ കൊട്ടാരം വരെ എനിക്കാണ് സ്ഥാനം. എന്നെ പോലെ സ്ഥാനവും മാനവും മറ്റൊരു പൂവിനില്ല. ആഹാ, മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിനുമുണ്ടൊരു സൗരഭ്യം. മുല്ലയാകുന്നു ഞാൻ. എല്ലാ പൂക്കളിലും വെച്ച് ഏറ്റവും ചെറുതാണെങ്കിലും കുടിൽ മുതൽ കൊട്ടാരം വരെ എനിക്കാണ് സ്ഥാനം. എന്നെ പോലെ സ്ഥാനവും മാനവും മറ്റൊരു പൂവിനില്ല. ആഹാ, പൂവിൽ പെട്ടൊരു പൂക്കളിൽ വെച്ച് താമര ഞാനല്ലോ. കേൾവിപ്പെട്ടവർ എന്നോടു തുല്യം ശുഭകഥയാർക്കോർത്താൽ. ആഹാ, ഭസുരിശാലിനി റോസയിരിക്കെ കൂസലൊഴിഞ്ഞൊരിവൾ അസഹരം വിരുദോദയതോർത്താൽ. ആഹാ, ബഹുചതുര്യം. നവരത്നം ചൊരിയുന്ന ശരീരം ഈ മറ്റൊരിവൾക്കുണ്ടോ? ഈ മണമില്ലാത്തൊരു കുസുമം കൊണ്ടിക ഗുണമെന്നതു പറക. പൊളിയും നിന്നോടടുത്താലാർക്കും മുള്ളുകളാലംഗം. ഈ ചെളിയിൽ ജനനം ചെയ്ത വിളന്തിനു ഞെളിയുന്നു വെറുതെ. വേണ്ട വേണ്ട റോസയെ ഞെളിഞ്ഞിടേണ്ട. വേണ്ട വേണ്ട താമരെ ഞെളിഞ്ഞിടേണ്ട. വേണ്ട വേണ്ട റോസയെ ഞെളിഞ്ഞിടേണ്ട. വേണ്ട വേണ്ട താമരെ ഞെളിഞ്ഞിടേണ്ട. കാളിദാസരാഗിയായ കേളിയേറും പണ്ഡിതന്മാർ ലാലണിച്ചു നമ്മയല്ലോ ലാക്കായി കരുതിയതും. ഷേക്സ്പിയർ എന്ന കവി ശ്രേഷ്ഠന്റെ സൽഗുണങ്ങൾ സൂക്ഷ്മമായി അറിഞ്ഞു ചൊന്ന സൂക്ഷ്മീ നീ കേട്ടിട്ടുണ്ടോ? വേണ്ട വേണ്ട താമരെ ഞെളിഞ്ഞിടേണ്ട. വേണ്ട വേണ്ട റോസയെ ഞെളിഞ്ഞിടേണ്ട. വേണ്ട വേണ്ട താമരെ ഞെളിഞ്ഞിടേണ്ട. വേണ്ട വേണ്ട റോസയെ ഞെളിഞ്ഞിടേണ്ട. എല്ലാ ഗുണങ്ങളും അഗോദിക ഉറ്റതായിരിക്കട്ടെ. എല്ലാവരും ഇന്നു ഭൂവിൽ വല്ലാത്ത വാദം ഇതു നിങ്ങൾ ഒഴിച്ചു വെച്ചിട്ടുല്ലാസമായി എല്ലാവരും സുഖമായിരിപ്പിൻ. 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 വളരെ മനോഹരമായിട്ടുള്ള അർത്ഥസമ്പുഷ്ടമായിട്ടുള്ള ഒരു സ്കിറ്റ് അവതരിപ്പിച്ച പ്രിയ അനയ ടീമിനോടുള്ള പ്രത്യേകമായിട്ടുള്ള നന്ദിയും സ്നേഹവും